ഈ കാട്ടിൽ ഞാൻ പെട്ടുപോയല്ലോ, കുറ്റാക്കൂരുരുട്ട്. ദൈവമേ, എന്നെ എങ്ങനെയാലും ഒന്ന് രക്ഷിക്കണേ ദൈവമേ. ദേവി ആത്മര അഗമീന കന്യാവനിയിൽ സുഹൃതം. ബാക്കി അറിയില്ലല്ലേ? അല്ല, ഇതെന്താ ഇവിടെ? ഞാൻ വനദേവതൻ. അല്ല, സാധാരണ ഈ ദേവിയല്ലേ വരുന്നത്, വനദേവത. വനദേവതയോ? ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ കാട്ടിലെ ഇലക്ഷനെ ഈ മെയിൽ സംവരണമായിരുന്നു. അപ്പൊ അതിനകത്ത് ഞാൻ ഇലക്ഷനിൽ നിന്ന് 12 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തോടെ ഞാൻ ജയിച്ചു. അങ്ങനെ ഞാൻ വനദേവതനായി. മകളെ തൻ്റെ പ്രാർത്ഥന, മകളുടെ പ്രാർത്ഥന എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ വന്നത്. മകളെ രക്ഷിക്കാനാണ് ഞാൻ വന്നത്. എങ്ങനെയെങ്കിലും രക്ഷിക്കണം, കാട്ടിന്ന് രക്ഷിക്കാം മകളെ, രക്ഷിക്കാം. ഇത് കാനഡയിലെ വനമല്ലേ? ഇവിടെ എങ്ങനെ ഈ ദൈവം വന്ന് മലയാളമൊക്കെ പറയുന്നേ? കാനഡയിൽ ഇപ്പം ഇന്ത്യക്കാരും മലയാളികൾ നല്ല കൂടുതൽ, അങ്ങനെ വിചാരിച്ചാൽ മതി. ആവശ്യമില്ലാത്തതിൽ കയറി ചൊറിയാൻ നിൽക്കണ്ട. ഓക്കെ. പക്ഷെ മകളുടെ പ്രാർത്ഥനയിൽ ഞാൻ സംതൃപ്തനായിരിക്കുന്നു. അതുകൊണ്ട് മകൾക്ക് ഞാൻ ഒരു 3 വരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വെടിക്കെട്ട് 3 വരങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഓർത്തോളുക, 3 വരവേ ഉള്ളൂ. അത് ആലോചിച്ച് തീരുമാനമെടുത്ത് ഉപയോഗിക്കുക. പിന്നെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ പ്രാവശ്യം മേൽ സംവരണം പ്രമാണിച്ച് ഇപ്പം മകൾക്ക് ഒരിത് കിട്ടിയാൽ, ഒരു വരം കിട്ടിയാൽ അതിന്റെ 10 ഇരട്ടി മകളുടെ ഭർത്താവിന് അത് കിട്ടും. അത് ഭയങ്കര കഷ്ടമായി. അതൊന്നും പറയേണ്ട കാര്യമില്ല, അത് കിട്ടും. അങ്ങനെ ഇതിനെ ചുമ്മാ കൊടുക്കുന്നേ? അത് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പം മകൾക്ക് തീരുമാനിക്കാം ആദ്യത്തെ വരം എന്താണെന്ന്. എന്നാ പിന്നെ ആദ്യത്തെ വരം ചോദിക്കട്ടെ? ചോദിച്ചോളൂ. എനിക്ക് നല്ലൊരു സൗന്ദര്യം ഉണ്ടാവണം. സൗന്ദര്യം? പക്ഷെ മകൾ ഓർത്തോളുക, മകൾക്ക് സൗന്ദര്യം കിട്ടിയാൽ മകളുടെ ഹസ്ബൻഡിന് 10 ഇരട്ടി സൗന്ദര്യം കിട്ടും. അത് കുഴപ്പമില്ലല്ലോ? അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇതേ അതൊക്കെ. ഇനി രണ്ടാമത്തെ വരം പറയൂ. രണ്ടാമത്തെ വരം എനിക്കൊരു 10 കോടി രൂപ വേണം. 10 കോടി രൂപ. പിന്നെ ഞാൻ പറയുന്നു, മകൾ ഓർത്തോളൂ, മകളുടെ ഹസ്ബൻഡിന് മകൾക്ക് 10 കിട്ടുമ്പം അവിടെ 100 കിട്ടും. കുഴപ്പമില്ല, ഞങ്ങൾക്ക് ജോയിന്റ് അക്കൗണ്ട്. ഓക്കെ. ഇനി ലാസ്റ്റത്തെയും അവസാനത്തെയുമായിട്ടുള്ള വരവാണ്. മകൾ സൂക്ഷിച്ച് നോക്കി തീരുമാനമെടുത്ത് ചെയ്തോണം. പറഞ്ഞോളൂ. അതെ, എനിക്കൊരു ചെറിയ മൈൽഡ് അറ്റാക്ക് തരുമോ? മകളുടെ പേര് ജോളി എന്നാണോ? അല്ലല്ല, മാളു.